വിശപ്പ് അല്പം പ്രശ്നമാണ്. മറ്റെന്തിനു മുന്നിൽ പിടിച്ചു നിന്നാലും വിശപ്പിൻ്റെ വിളി വന്നാൽ പെട്ടുപോവുക തന്നെ ചെയ്യും. ഇന്ന് കടം നാളെ രൊക്കം എന്നൊക്കെ ബോർഡ് വെച്ച ഹോട്ടലുകളിൽ പലതും ഇവിടെ കടം ചോദിക്കരുത് എന്ന ബോർഡ് വെക്കുന്ന കാലമാണിത്. മാസാവസാനമാകുമ്പോഴേക്കും ഇനി എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന ആശങ്കയിലാണ് നമ്മളിൽ പലരും. എന്നാൽ നിങ്ങൾക്കായ ഒരു വാർത്തയുണ്ട്. സൊമാറ്റോയും സ്വിഗ്ഗിയും പേലേറ്റർ ഓപ്ഷൻ തുടങ്ങിയിരിക്കുന്നു. ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരായ സൊമാറ്റോയും സ്വിഗ്ഗിയും നിങ്ങൾ കഴിച്ചോളൂ, പണം പിന്നെ തന്നാൽ മതിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. വാങ്ങുമ്പോൾ പണം കൊടുക്കാതെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും പിന്നീട് പണം നൽകുകയും ചെയ്യുന്ന ഈ പരിപാടിയുടെ പേര് ബൈ നൗ പേ ലേറ്റർ എന്നാണ്. ചെറിയ തുകയ്ക്കുള്ള ഇടപാടുകളിലാണ് ഇങ്ങനെ കാലാവധി നീട്ടി നൽകുന്നത്. വലിയ കമ്പനികളാണ് സാധാരണ ബൈ നൗ പേ ലേറ്റർ സൗകര്യങ്ങൾ ഉപഭോക്താക്കൾക്കായി നൽകി വരുന്നത്. ഫ്ലിപ്കാർട്ടാണ് ചെറിയ തുകകളാണെങ്കിൽ പോലും പിന്നീട് അടച്ചാൽ മതിയെന്ന സൗകര്യം ഇന്ത്യയിലെ സാധാരണക്കാർക്കിടയിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നത്. യുവാക്കൾക്കിടയിലാണ് പേ ലേറ്റർ സൗകര്യം ഏറെ പ്രചാരം നേടുന്നത്. സിബിൽ സ്കോറോ മറ്റ് രേഖകളുടെയോ ആവശ്യമില്ലാതെ പാൻ കാർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ ചെറു ലോൺ ചെറിയ കാലയളവിലേക്ക് അനുവദിക്കപ്പെടുന്നത്. എന്തായാലും സ്വിഗ്ഗി പണം മാസാവസാനം അടച്ചാൽ മതി, ഇപ്പോൾ നിങ്ങൾ കഴിച്ചോളൂ എന്ന് സജീവ ഉപഭോക്താക്കൾക്കൊക്കെ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്കും ഉപയോഗിക്കാൻ മടിയുള്ളവർക്കും പേ ലേറ്റർ സൗകര്യം ഒരു നല്ല വഴിയാണ്. 30 മുതൽ 60 ദിവസം വരെ തിരിച്ചടവിന് സമയമുണ്ട് എന്നതും എല്ലാവർക്കും സൗകര്യം തന്നെയാകാനാണ് സാധ്യത. ബൈ നൗ പേ ലേറ്റർ എന്നത് ഓഫ്ലൈൻ ഓൺലൈൻ കമ്പനികളുടെ പ്രധാന പേയ്മെൻറ്റ് രീതിയായി പതിയെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് പലിശയൊന്നും ഇല്ലതാനും. മുഴുവൻ പണവും കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ സാധനമോ സേവനമോ വാങ്ങാനാകാതെ പോകുന്നവർക്ക് ബൈ നൗ പേ ലേറ്റർ ഒരു വലിയ സാധ്യത തന്നെയാണ്. മാസാവസാനം ശമ്പളം കാത്തിരിക്കുന്നവർക്ക് പ്രത്യേകിച്ചും. ഉപഭോക്താക്കൾക്ക് കടം കൊടുക്കുന്ന ഈ ജനപ്രിയ ആപ്പുകളുടെ രീതി വലിയ മാറ്റമാണ് ഇന്ത്യയിലെ ഭക്ഷണ വിതരണത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. സൊമാറ്റോ ഡെലിവറി പാർട്ട്നേഴ്സിനും റെസ്റ്റോറൻറ്റുകൾക്കുമായി ഒരു നോൺ ബാങ്കിങ് സ്ഥാപനം തന്നെ തുടങ്ങാനുള്ള പദ്ധതിയിലാണ്. അതിൻ്റെ ലക്ഷ്യവും ഇത്തരം ചെറുകിട ലോണുകൾ നൽകുക എന്നതൊക്കെ തന്നെയായിരിക്കും. ഭക്ഷണത്തിൻ്റെ കാര്യമല്ലേ, വീണ്ടും കഴിക്കാനുള്ളതല്ലേ, ആളുകൾ പണം തിരിച്ചടയ്ക്കും അതുറപ്പാണ്. അപ്പോൾ അതാണ് കാര്യം.